ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഫാനിൻ്റെ ഓൾഡ് മോഡൽ റെഗുലേറ്റർ കംപ്ലൈൻ്റ് ആയാൽ എങ്ങനെ ചേഞ്ച് ചെയ്യാം അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഈ സെലക്ടർ സ്വിച്ച് ഒന്നുമില്ലെങ്കിൽ പ്രസ്സിങ് മോഡലായിരിക്കും, അല്ലെങ്കിൽ സൈഡിൽ സ്ക്രൂ ആയിരിക്കും. ഇതിൽ പ്രസ്സിങ് മോഡലാണ്. അപ്പോൾ സൈഡിൽ കൂടെ അങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എടുക്കുക. അല്ലെങ്കിൽ സൈഡിൽ സ്ക്രൂ ഉണ്ട്, സ്ക്രൂ റിമൂവ് ചെയ്ത് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതെടുക്കാം. പിന്നെ കവർ എടുക്കണമെങ്കിൽ 2 സ്ക്രൂ ഉണ്ട്. ആ 2 സ്ക്രൂ ലൂസ് ചെയ്തിട്ട് കവർ എടുക്കുക. ഈ റെഗുലേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് വെച്ചാൽ 4ാമത്തെ കണക്ഷനിൽ സ്പാർക്ക് ഉണ്ട്. അപ്പോൾ ഒരു ഷോർട്ടായിട്ട് സ്പാർക്കാണ്. അപ്പോൾ റെഗുലേറ്റർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നമ്മൾ വേറെ പുതിയ റെഗുലേറ്റർ മാറണം. റെഗുലേറ്ററിൻ്റെ വയറൊക്കെ പിടിക്കുന്ന മുമ്പ് ആദ്യം ഈ ഫാൻ സ്വിച്ച് ഓഫാണ് നോക്കാം. പണ്ടത്തെ മോഡൽ വീടൊക്കെ ആകുമ്പോൾ ഈ സ്വിച്ച് ഓഫ് ചെയ്താലും ചിലപ്പോൾ ഡയറക്റ്റ് അതിൽ സപ്ലൈ വരും, എർത്ത് അങ്ങനെ കയറ്റി വരാറുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ കണക്ഷൻ പിടിക്കുക. ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം സപ്ലൈ ഉണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ അതൊക്കെ എല്ലാം ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്കത് റിമൂവ് ചെയ്യാം. ഇതിൽ ആദ്യത്തെ കണക്ഷൻ പോസിറ്റീവും 2ാമത്തെ കണക്ഷൻ നെഗറ്റീവാണ്. അപ്പോൾ റെഡ് കളറാണ് പോസിറ്റീവ് കൊടുക്കാറ്. ഇതിലിപ്പോൾ ഓൾറെഡി അവർ റെഡിന് പകരം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, വയറങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോസിറ്റീവും സെക്കൻഡ് നെഗറ്റീവാണ് കൊടുക്കേണ്ടത്. റെഗുലേറ്ററിൻ്റെ 2 വയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 2 സ്ക്രൂ ഉണ്ടാവും, ചിലതിൽ 4 സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ സ്ക്രൂ ലൂസ് ചെയ്ത് എടുത്തിട്ട് ആ കവർ പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് നമുക്ക് പുതിയത് ഫിറ്റ് ചെയ്യാം. ഡയറക്റ്റ് 2 വയറോട് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഫാൻ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യും. നമ്മൾ റെഗുലേറ്റർ ഉപയോഗിക്കാൻ വെച്ചാൽ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ 1 2 3 4 5 എന്നുണ്ട്. ഇല്ലെങ്കിൽ ഡയറക്റ്റ് 2 വയർ കൂട്ടി കൊടുത്താൽ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യും. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം ചെയ്തപ്പോൾ തന്നെ കംപ്ലൈൻ്റ് ആയ റെഗുലേറ്റർ എങ്ങനെ റിമൂവ് ചെയ്ത് അതേപോലെ തന്നെ സെയിം ഫംഗ്ഷനാണ്, അതേപോലെ തന്നെ റിമൂവ് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യാം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മൾ വയർ കണക്ഷൻ കൊടുക്കുന്നത് നെഗറ്റീവാണ് ഇപ്പോൾ ആദ്യം ഫിറ്റ് ചെയ്യണേ. ആ സ്പീഡ് കൺട്രോൾ 5ാമത്തെ പൊസിഷനിൽ നെഗറ്റീവ് വയർ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പോസിറ്റീവ് വയർ ആദ്യത്തിൽ കൊടുക്കണം. ഫാനിൻ്റെ ഓൾഡ് മോഡൽ റെഗുലേറ്റർ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. ഇപ്പോഴൊന്നും ഈ മോഡൽ റെഗുലേറ്റർ ഇല്ല. ഇപ്പോൾ പുതിയ മോഡൽ റെഗുലേറ്ററായി. പണ്ടത്തെ വീടുകളിൽ അങ്ങനെയൊക്കെ ഈ റെഗുലേറ്റർ ഉണ്ട്. ഇത് റെഗുലേറ്റർ കംപ്ലൈൻ്റ് ആയാലും നമുക്ക് റിപ്പയറിങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. റിപ്പയർ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.